ദി ഓൾ ന്യൂ ബലേനോ. എന്ത് തോന്നുന്നു കണ്ടിട്ട്? ആദ്യ കാഴ്ചയിൽ പഴയതിനെ അപേക്ഷിച്ച് മുദ്ര ശ്രദ്ധിക്കണം എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഇല്ല എങ്കിൽ പോലും, ഇതൊരു പുതിയ തലമുറയിൽപ്പെട്ട വാഹനമാണോ അല്ലെങ്കിൽ ഇതൊരു വെറും ഫേസ് ലിഫ്റ്റഡ് വേർഷൻ മാത്രമാണോ എന്ന് തുടങ്ങിയ സംശയങ്ങൾ സ്വാഭാവികമാണ്. ബലേനോയുടെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ, ബലേനോ എന്നൊരു പേര് നമുക്ക് ആദ്യമായി പരിചിതമാവുന്നത് ഒരു സെഡാൻ രൂപത്തിലാണ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം 2015 ഒക്ടോബറിൽ ഒരു പ്രീമിയം ഹാഷ്ബാക്കിൻ്റെ രൂപത്തിൽ നമ്മുടെ മാർക്കറ്റിൽ അവതരിച്ചപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു നമ്മൾ. 6 വർഷം കൊണ്ട് 10 ലക്ഷത്തിലധികം ബലേനോകൾ വിറ്റഴിക്കപ്പെട്ടു. ഓരോ 3 മിനിറ്റിലും ഒരു ബലേനോ വീതം ഡെലിവർ ചെയ്യപ്പെടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. പപ്പടം, ടിൻക്യാൻ, ബലംനോ ഇത്തരത്തിലുള്ള മാർക്കറ്റ് ഡീഗ്രേഡിംഗ് പ്രയോഗങ്ങളൊന്നും ബലേനോയുടെ സെയിൽസിനെ ബാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ലോഞ്ച് ചെയ്ത് അന്ന് തൊട്ട് ഇന്ന് വരെ കാര്യമായിട്ടുള്ള പ്രമോഷനൊന്നും ഇല്ലാതെ തന്നെ പ്രീമിയം ഹാഷ്ബാക്ക് സെഗ്മെൻറ്റിൽ, അതും ഡീസൽ എഞ്ചിൻ നിർത്തിയ ശേഷവും, i20, പോളോ, ആൽട്രോസ്, ജാസ് എന്നിവയടങ്ങുന്ന ശക്തരായ എതിരാളികളെക്കാൾ ആ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനമായിരുന്നു ബലേനോ. എത്രയൊക്കെ തരം താഴ്ത്താൻ ശ്രമിച്ചാലും നല്ല പ്രോഡക്റ്റിനെ ജനം സ്വീകരിക്കും, നല്ലതിനെയേ സ്വീകരിക്കൂ എന്നതിനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണം കൂടിയാണ് ബലേനോ. വെൽക്കം ടു AyeAuto ചാനൽ. ഞാൻ ദുസ്വാൻ. ഓൾ ന്യൂ ബലേനോയുടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഓർമ്മപ്പെടുത്തുകയാണ്, ഇനിയും AyeAuto ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ഓർക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Take you home with me. പ്ലാറ്റ്ഫോം ആൻഡ് ഡയമെൻഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മാരുതിയുടെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഹാർട്ടെക് പ്ലാറ്റ്ഫോം, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ വേർഷനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നീളവും വീതിയും ഉയരവും ഒക്കെ ആൾമോസ്റ്റ് പഴയതിൻ്റെ പോലെ തന്നെ സിമിലർ ആണ്. സത്യാവസ്ഥ പറഞ്ഞാൽ നീളം 5 mm ഉയരം 10 mm കുറവാണ് പുതിയ ബലേനോയിൽ. വീതി സെയിം തന്നെയാണ്. 2520 mm ആണ് വീൽ ബേസ് വരുന്നത്. അതും പഴയതിൻ്റെ തന്നെയാണ്. ഈ ഒരു ഹാർട്ടെക് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയുമ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ മാരുതി ഏറ്റവും ക്രൂശിക്കപ്പെട്ടിട്ടുള്ളത്, ഈ ഗ്ലോബൽ എൻക്യാപ്പിൽ വന്നിട്ടുള്ള ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗിനെ അടിസ്ഥാനമാക്കിയിട്ടൊക്കെ തന്നെയാണ്. അതിൽ വന്നിട്ടുള്ള മോശം പ്രകടനത്തെക്കാൾ അതിൻ്റെ സേഫ്റ്റി പരമായിട്ടുള്ള ഒരുപാട് കൺസേൺസ് ഈവൻ സാധാരണക്കാർക്ക് പോലും ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം എന്ന വണ്ണം മാരുതി കാറുകളിൽ ആദ്യമായി 6 എയർബാഗ്സ് ബലേനോയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ള വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റും ഇതിലൂടെ സംഭവിക്കുന്നുണ്ട്. Top 2 variants സിക്സ് എയർബാഗ്സ് ലഭ്യമാണ്. ബലേനോയുടെ പ്രൈസിംഗ് കൂടി കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഒരുപക്ഷെ ഇപ്പോൾ 6 എയർബാഗ്സ് കിട്ടുന്ന ഏറ്റവും ചീപ്പസ്റ്റ് കാർ ഇതാണ്. കമ്മിങ് ടു ഡിസൈൻ, ആദ്യ കാഴ്ച തന്നെ ഫ്രണ്ടിലുള്ള ആ ഒരു വ്യത്യാസം വളരെ പ്രകടമാണ്. കുറച്ചുകൂടെ വൈഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഡിസൈനിലായിട്ട് ഗ്രില്ലിലും എല്ലാം പ്രകടമാണ്. ഈവൻ ബോണറ്റ് ഡിസൈൻ തന്നെയും പ്രകടമാണ്. ബോണറ്റ് കുറച്ചുകൂടെ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. ഗ്രില്ലാണെങ്കിൽ തന്നെയും കുറച്ചുകൂടെ വൈഡായിട്ടുണ്ട്. ആ ഒരു സ്മൈലിംഗ് ഫേസ് ഗ്രില്ല് തന്നെയാണ്, കുറച്ചുകൂടെ വൈഡായിട്ട് ഒരു വളരെ തിക്കായിട്ടുള്ള ഒരു ക്രോം സ്ട്രിപ്പൊക്കെ ആ ഒരു കണ്ടിന്യൂറ്റി ഹെഡ് ലാമ്പിൻ്റെ കണക്റ്റഡ് ആയിട്ട് വരുന്ന രീതിയിൽ ഒരു കണ്ടിന്യൂറ്റി വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വലിയ സുസുക്കി ലോഗോ അവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സുസുക്കി ലോഗോയുടെ താഴെയായിട്ട് 360° ക്യാമറയുടെ ക്യാമറയും നീറ്റായിട്ട് തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഫുൾ LED പ്രൊജക്ടർ ഹെഡ് ലാമ്പ് സെറ്റപ്പാണ് വരുന്നത്. അതിൽ DRLsൻ്റെ പാറ്റേൺ വരുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. 3 ക്യൂബ്സ് പോലെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ എലമെൻ്റ് ആണ്. മാരുതിയുടെ ഭാവിയിൽ വാഹനങ്ങളിൽ കണ്ടുവരാവുന്ന ഒരു ഡിസൈൻ പാറ്റേൺ ഇത് തന്നെ ആവുമെന്നാണ് പറയപ്പെടുന്നത്. ബമ്പർ ഡിസൈൻ ആണെങ്കിൽ തന്നെയും കുറച്ചൊരു സ്പോർട്ടിയർ സൈഡിലേക്കാണ് ആ ഒരു ഡിസൈൻ ടോൺ വന്നിട്ടുള്ളത്. ഫോഗ് ലാംപ്സ് വരുന്നതും LED ഫോഗ് ലാംപ്സ് ആണ്. അവിടെ ഒരു ക്രോം ആക്സൻസ് ഒക്കെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു എയർ ഡാം സെറ്റപ്പൊക്കെ നൽകിയിട്ടുണ്ട്. സോ ഓവറാൾ ഫ്രണ്ടിൽ നിന്നും വളരെ പ്രകടമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. കുറച്ചുകൂടെ ബെറ്റർ ലുക്കിംഗ്, കുറച്ചുകൂടെ ഒരു റോഡ് പ്രസൻസും ഒരു അഗ്രസീവ് ഫേസ് ഒക്കെ നൽകുന്ന രീതിയിലാണ് ഫ്രണ്ട് ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്.
ബലേനോയുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴാണ് ശരിക്കും ഇത് പുതിയതാണോ പഴയതാണോ എന്നുള്ളൊരു സംശയം ഉണ്ടാകുന്നത്. ആദ്യ കാഴ്ചയിൽ പഴയതുപോലെ വളരെ സിമിലർ ആണ്, എങ്കിലും ഒരു ക്ലോസ് ലുക്കിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. മാരുതി അവകാശപ്പെടുന്നത് ഇതിൻ്റെ ബിൽ ക്വാളിറ്റിയിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, കൂടുതൽ ഹൈ സ്ട്രെങ്ത് സ്റ്റീലൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഒരുപക്ഷെ ഡോറ് തുറന്ന് അടയ്ക്കുമ്പോഴും നമുക്ക് അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്. പഴയതിനെക്കാട്ടിലും സ്ലൈറ്റ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. എങ്കിലും ഒരു ആൾട്രോസിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഫോക്സ് വാഗൺ പോളോ തുറന്ന് അടയ്ക്കുമ്പോൾ അത്രത്തോളം ഒരു തട്ട് സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഓവറോൾ ലൈറ്റ് ബിൽഡ് തന്നെയാണ്, എങ്കിലും ബെറ്റർ ആയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഡിസൈൻ പരമായിട്ട് നോക്കുകയാണെങ്കിൽ മാരുതി ബലേനോയുടെ ഡിസൈനെ പറഞ്ഞിട്ടുള്ളത് ലിക്വിഡ് ഫ്ലോ ഡിസൈൻ എന്നാണ്. ആ ലിക്വിഡ് ഫ്ലോ ഡിസൈൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഒരുപക്ഷെ സാധാരണക്കാരനൊക്കെ കുറച്ചെങ്കിൽ ബോധ്യം വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു കർവി ഡിസൈൻ ലാംഗ്വേജ് കണ്ടിട്ട് തന്നെയാണ്. എസ്പെഷ്യലി സൈഡിലേക്ക് നോക്കുമ്പോൾ പുതിയൊരു ബലേനോയിലേക്ക് വരുമ്പോൾ ആ ഒരു കർവി ഡിസൈൻ ലാംഗ്വേജ് കുറച്ചുകൂടെ ഒന്ന് ഒരു സ്ക്വയറിഷ് ആക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. അത് ഫ്രണ്ട് ഫെൻഡറിൽ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും, ബാക്കിലേക്ക് വന്നിട്ട് ഈ ഒരു ഷോൾഡർ ലൈനിലേക്ക് വരുമ്പോഴാണ് കൂടുതലായിട്ട് വരുന്നത്. കുറച്ചുകൂടെ ഒരു ഒരു ബോൾഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ ഒരു സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ഷോൾഡർ ലൈൻ ഇവിടെ വരുന്നുണ്ട്. കുറച്ചൊരു നല്ല ഫീൽ, ലുക്ക് ആൻഡ് ഫീൽ തന്നെ നൽകുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒരു പഴയ ബലേനോ സൈഡിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. സോ അപ്പം നല്ല രീതിയിലുള്ള ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഒരു വിൻഡോ ഏരിയ ആണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വലുതാണ്. ക്രോം ഡോർ ഹാൻഡിൽസ് ഉണ്ട്. കോ ഡ്രൈവറിൻ്റെ സൈഡിലും റിക്വസ്റ്റ് ബട്ടൺ നൽകിയിട്ടുണ്ട്. വിൻഡോ ലൈനിൽ ക്രോം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ സീ പില്ലറിൻ്റെ അവിടേക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. സൈഡ് വ്യൂ മിറേഴ്സ് ആണെങ്കിൽ തന്നെ ഓട്ടോ ഫോൾഡിംഗ് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ളതാണ്. താഴെയായിട്ട് 360 ഡിഗ്രി ക്യാമറയുടെ ക്യാമറ പ്ലേസ്മെൻ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ബോഡി പാനൽസ് ആണെങ്കിൽ തന്നെ വളരെ ക്ലീൻ ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. അധികം നാടകീയതൊന്നുമില്ലാത്ത ഒരു ഡിസൈൻ ലാംഗ്വേജാണ്. പഴയതും ആയാലും പുതിയതാണെങ്കിലും ഒരു ഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു സൈഡ് പ്രൊഫൈൽ തന്നെയാണ് നമുക്ക് ബലേനോ നൽകുന്നത്. പിന്നിലേക്ക് വന്നാലും മാറ്റങ്ങൾ വളരെ പ്രകടമാണ്, എങ്കിലും ആ ഒരു പഴയ പ്രൊഫൈൽ അതേപോലെ കീപ്പ് ചെയ്തിട്ടുമുണ്ട്. ടെയിലാം തന്നെയാണ് പ്രധാന മാറ്റമായിട്ട് പറയാനുള്ളത്. പഴയതിനെ അപേക്ഷിച്ച് കുറേ കൂടി സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. LED ടെയിലാംസ് ആണ്. അതുമാത്രമല്ല, ഒരു എലമെൻറ്റ് ബൂട്ടിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. വളരെ ഭംഗിയോടുകൂടി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ടെയിലാം. ആ ഒരു തിക്കായിട്ടുള്ള ക്രോം സ്ട്രിപ്പ് പഴയ പോലെ തന്നെ ഇതിലുമുണ്ട്. അതിന് താഴെയായിട്ടാണ് റിയർ ക്യാമറ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ നീറ്റായിട്ട് തന്നെ അതും ചെയ്തിട്ടുണ്ട്. ബലേനോ ബാഡ്ജിങ്ങും സുസുക്കിയുടെ ബാഡ്ജിങ്ങും ഒക്കെ കാണാം. ബമ്പർ ഡിസൈൻ ആണെങ്കിൽ തന്നെയും റീഡിസൈൻഡ് ആണ്. കുറച്ച് വലിയ ബമ്പർ ഏരിയ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഗ്ലാസ് ഏരിയ ആണെങ്കിൽ തന്നെയും കുറച്ച് വലുതാക്കിയിട്ടുണ്ട് പഴയതിനെ അപേക്ഷിച്ച്. സോ അതുകൊണ്ട് തന്നെ ബാക്കിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട് പിൻവശത്തേക്കുള്ള വിസിബിലിറ്റി അത് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലേഴ്സ് വരുന്നുണ്ട്. ആൻറ്റിന വരുന്നുണ്ട്. ഷാക്ക് ഫിൻ ടൈപ്പ് ഒന്നുമല്ല, നോർമൽ ചെറിയ ടൈപ്പ് ആൻറ്റിന ആണ്. ഓവറോൾ പിന്നിൽ നിന്ന് നോക്കുമ്പോഴും പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വളരെ ഒരു പ്രീമിയം ലുക്കും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ബെറ്റർ ലുക്കിംഗ് കാറായിട്ട് പുതിയ തലമുറയിലുള്ള ബലേനോ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ബൂട്ട് സ്പേസ് വരുന്നത് 318 ലിറ്റർ ആണ്. പഴയ ബലേനോയിൽ ഇത് 339 ലിറ്റർ ആയിരുന്നു. കുറച്ച് കുറവ് വന്നിട്ടുണ്ട്, എങ്കിലും കാണുമ്പോൾ നമുക്ക് അത്ര പ്രകടമല്ല. ബൂട്ടിൻ്റെ ആ ഒരു സ്പേസ് ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോഡിംഗ് ഹൈറ്റ് അത്യാവശ്യം വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് ഉള്ള സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോൾ കുറച്ചൊരു എഫേർട്ട് ഇടേണ്ടി വരും. പക്ഷേ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ബൂട്ട് ഡിസൈനാണ്. അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ പെട്ടികളൊക്കെ നമുക്ക് കുത്തനെ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് ഡിസൈൻ തന്നെയാണ്. ബാക്ക് സീറ്റ് 60-40 സ്പ്ലിറ്റോട് കൂടിയിട്ടുള്ളതാണ്. സോ അത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി വിശാലമായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് നമുക്ക് ഇതിലൂടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ടയർ സൈസ് വരുന്നത് ടോപ്പ് വേരിയൻറ്റിൽ 195/55 പ്രൊഫൈലുള്ള 16-inch വീൽസ് ആണ്. ലോവർ വേരിയൻസിൽ 185/65 പ്രൊഫൈലുള്ള 15-inch വേരിയൻസും. അപ്പോൾ ഉള്ള ടയേഴ്സ് ആണ് വരുന്നത്. പുതിയ ഡയമണ്ട് കട്ട് അലോയ് വീൽ ഡിസൈനും വളരെ ഭംഗിയുള്ളതാണ്. ഇൻറ്റീരിയർ ഡിസൈനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി റീഡിസൈൻഡ് ആയിട്ടുള്ള ഡാഷ്ബോർഡ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ പുറമേ കണ്ടതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ പ്രകടമാകുന്നത് ഇൻറ്റീരിയർ ഡിസൈനിലേക്ക് വരുമ്പോഴാണ്. കുറച്ചൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കുറച്ചൊരു അപ് മാർക്കറ്റ് ഫീൽ നൽകുന്ന കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡാഷ്ബോർഡ് ലേഔട്ട് ആണ് കാണാൻ കഴിയുന്നത്. ടോപ്പ് പോർഷനിൽ ബ്ലാക്ക് ആണ്. തൊട്ട് താഴെയായിട്ടൊരു സിൽവർ സ്ട്രിപ്പ്, കുറച്ച് തിക്കായിട്ടുള്ള സിൽവർ സ്ട്രിപ്പ്, അത് ACV-ന് താഴെയായിട്ടൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു മാറ്റ് ഫിനിഷിലുള്ള ഗ്രെയിൻസോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് കുറച്ചൊരു സ്ക്രാച്ചി പ്ലാസ്റ്റിക് പോലെ തോന്നുന്നുണ്ട്, കാരണം ഉരയുമ്പോഴൊക്കെ ചെറുതായിട്ട് പാട് വീഴുന്നുണ്ട്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ ബ്ലാക്ക് തന്നെയാണ്. ഈ ഒരു സെയിം തീം തന്നെയാണ് ഡോർ പാഡിലും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് മെറ്റീരിയലിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി
കുറച്ചുകൂടെ ഒരു സ്റ്റെപ്പ് അപ്പ് അല്ലെങ്കിൽ കുറച്ചുകൂടെ പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഫിറ്റ് ആൻഡ് ഫിനിഷിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണുന്നുണ്ട്. അതിൽ ഈ ഒരു പിയാനോ ബ്ലാക്കിൻ്റെ ഇൻസേർട്സ്, എ സി വെൻസിന് ചുറ്റുമൊക്കെ ആയിട്ട് പിയാനോ ബ്ലാക്ക് ഇൻസേർട്സ് ഒക്കെ വന്നപ്പോൾ തീർച്ചയായിട്ടും ഒരു അപ്പ് മാർക്കറ്റ് ഫീലൊക്കെ ലഭിക്കുന്നുണ്ട്. എങ്കിലും ഒരു സെഗ്മെൻറ്റ് ബെഞ്ച് മാർക്ക് എന്ന് പറയാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഫിറ്റ് ആൻഡ് ഫിനിഷിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത് i20 തന്നെയാണെന്ന് തോന്നുന്നു. ലോവർ പോർഷനിലെ പ്ലാസ്റ്റിക്കൊക്കെ കുറച്ച് ഒരു ബഡ്ജറ്റ് ഗ്രേഡായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രെയിൻസ് വരുന്നത് നമ്മൾ മാരുതിയുടെ മറ്റു കാറുകൾ, ഈവൻ പഴയ ബലേനോയിലും അല്ലെങ്കിൽ സ്വിഫ്റ്റിലൊക്കെ കണ്ടുവരുന്ന അതേ ടൈപ്പിലൊരു ഗ്രെയിൻസ് തന്നെയാണ് ടോപ്പ് പോർഷനിലേക്ക് വന്നേക്കുന്നത്. എങ്കിലും മോശം പറയാനില്ല, നല്ല അത്യാവശ്യം ഒരു ഇമ്പ്രൂവ്ഡ് ഫീലിംഗ് ഒക്കെ നൽകുന്ന തരത്തിലുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ്. ഡിസൈൻ വൈസ് നല്ലതാണ്, ഫിറ്റ് ആൻഡ് ഫിനിഷ് ഓക്കെ എന്ന രീതിയിൽ പറയാം. സ്റ്റിയറിംഗ് വീൽ ഡിസൈൻ ആണെങ്കിൽ തന്നെയും ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. പഴയ ബലേനോ അപേക്ഷിച്ച് എൻ്റെ കയ്യിൽ ഡിഫറെൻറ്റ് യൂണിറ്റാണ്. പക്ഷേ മാരുതിയുടെ സ്വിഫ്റ്റിലൊക്കെ ഉപയോഗിച്ചവർക്കറിയാം അതിൻ്റെ ഒരു സ്ട്രെയിറ്റ് ലിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് ഡിസൈൻ ആണ്. റൈറ്റ് സൈഡിലായിട്ട് ക്രൂയിസ് കൺട്രോൾസിൻ്റെ സെറ്റിംഗ്സ് ആണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് വോളിയം മോഡ് അഡ്ജസ്റ്റ്മെൻറ്റ് കൺട്രോൾസ് ആണ്. ടെലിഫോണിൻ്റെ കൺട്രോൾസ് താഴെയായിട്ടാണ്, അതുപോലെ വോയിസ് കമാൻഡ്സിൻ്റെ കൺട്രോൾസ് കുറച്ച് താഴെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കൺട്രോൾസിൻ്റെ പറ്റി പറയുകയാണെങ്കിൽ എ സിയുടെ നോബ്സ് ആണ് കൺട്രോൾസ്, എല്ലാം ഡീസൻറ്റ് ക്വാളിറ്റി ഫീൽ നൽകുന്ന രീതിയിലാണ്. ഫാൻ്റെ ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു ടോഗിൾ ടൈപ്പാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്. തൊട്ട് താഴെയായിട്ട് എ സിയുടെ കൺട്രോൾസിൻ്റെ ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്ലോ ബോക്സ് അത്ര വലുതാണെന്ന് പറയാനെങ്കിലും എങ്കിലും ഒരു ആവറേജ് സൈസ്ഡാണ് ഗ്ലോ ബോക്സ് വരുന്നത്. പിന്നെ തൊട്ട് താഴെയായിട്ട് ഒരു യു എസ് ബി പവർ സോക്കറ്റൊക്കെ നൽകിയിട്ടുണ്ട്. 12 വാട്ട് പവർ സോക്കറ്റും എല്ലാം ഉണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടോട് കൂടിയിട്ടുള്ളതാണ്. ഫ്രണ്ടിൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഹോൾഡേഴ്സും കപ്പ് ഹോൾഡേഴ്സൊക്കെ നൽകിയിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പ്രൊവിഷൻ ഒന്നും നൽകിയിട്ടില്ല, അതൊക്കെ നൽകാമായിരുന്നു. ഇപ്പം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സായിരുന്നു. ഗിയർ നോബ് ആണെങ്കിൽ തന്നെയും നമ്മൾ കണ്ട് ശീലിച്ച തരത്തിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ്, ഒരു ലെതർ പാഡിങ്ങോട് കൂടിയിട്ടൊക്കെ തന്നെയാണ്. പിന്നെ സെൻട്രൽ പോർഷനിലേക്ക് സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തായിട്ട് ആംറസ് നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ടൈപ്പാണ്, പക്ഷേ അത് ഭയങ്കര ലൂസായിട്ട് തോന്നുന്നു, കുറച്ച് ഓടി നടക്കുന്ന ടൈപ്പായിട്ട് തോന്നുന്നു. ഒരു ചെറിയ സ്റ്റോറേജ് അതിനുള്ളിൽ നൽകിയിട്ടുണ്ട്, വലിയ രീതിയിൽ ഡെപ്ത് ഒന്നും ഇല്ല, ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് വെക്കാം എന്ന് മാത്രം. സ്റ്റിയറിങ്ങിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ടിൽട്ട് ആൻഡ് ടെലസ്കോപ്പിക് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ളതാണ് സ്റ്റിയറിംഗ്. സോ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഹൈറ്റ്, ഏത് ഹൈറ്റ് ഉള്ളവർക്കും വേണമെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് പൊസിഷൻ കണ്ടെത്താൻ പറ്റും. ഇൻ്റർണൽ റിയർവ്യൂ മിറേഴ്സ് വരുന്നത് ഓട്ടോ ഡിമ്മിംഗ് ഫംഗ്ഷനാലിറ്റിയോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ റൂഫ് ലൈനിങ് കുറച്ചൊരു ലോ ഗ്രേഡായിട്ട് എനിക്ക് തോന്നി, കുറച്ചുകൂടി ഒരു അപ്മാർക്കറ്റ് ആയിട്ടുള്ള ഒരു റൂഫ് ലൈനിങ് ഒക്കെ നൽകാമായിരുന്നു. പൊടിയൊക്കെ പിടിച്ചാൽ ഭയങ്കര ഒരു, അതായത് അതേപോലെ തങ്ങി നിൽക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒന്ന് വരച്ച് കഴിയുമ്പോഴത്തേക്ക് പൊടിയെല്ലാം കൂടെ പടർന്നു വരുന്ന തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്, കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ വരുന്നത്. അതാണ് എനിക്കൊരു ഭയങ്കര കോസ്റ്റ് കട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു മറ്റൊരു കാര്യം. അതർവൈസ് ഡോർ പാഡിൽ സ്റ്റോറേജ് സൗകര്യം നോക്കുകയാണെങ്കിൽ ഒരു 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്. കൺട്രോൾസിൽ ബാക്കി പുഷ് ബട്ടൺ സ്റ്റാർട്ടും ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ, സറൗണ്ട് വ്യൂ ക്യാമറ, ഇത്തരത്തിലുള്ള കൺട്രോൾസ് എല്ലാം റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഓവറോൾ ഒരു നീറ്റ്ലി ലെയ്ഡ് ഔട്ട് ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ്, കുറച്ച് മോഡേൺ ഫീലും കാര്യങ്ങളൊക്കെ നൽകുന്നതാണ്. സീറ്റിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള സീറ്റ്സാണ്. പഴയ ബലേനോയിൽ നല്ല സീറ്റായിരുന്നു, പുതിയതിലും അതേപടി നല്ല കംഫർട്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഡിസൈൻ ചെയ്തിട്ടാണ്. നല്ല തൈ സപ്പോർട്ട് ഉണ്ട്, നല്ല സൈഡ് ബോൾസ്റ്റിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. സോഫ്റ്റാണ്, കുഷൻ മെറ്റീരിയലൊക്കെ പഴയത് ഭയങ്കര സോഫ്റ്റായിരുന്നു, എനിക്ക് കുറച്ചുകൂടെ ഒരു ഹാർഡാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല കുഷനിങ് നൽകുന്നു. ഈവൻ സ്വിഫ്റ്റിൻ്റെ ആണെങ്കിൽ തന്നെ നല്ല സീറ്റുകളാണ്, ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് എസ്പെഷ്യലി നല്ല സപ്പോർട്ട് നൽകുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ് സീറ്റ് വരുന്നത്. ഹെഡ് റൂം ആണെങ്കിൽ തന്നെയും ആവശ്യത്തിനുണ്ട്. സോ ഒരു 6 ഫീറ്റ് അല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ളവർക്കൊന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സീറ്റിംഗ് ഡ്രൈവിംഗ് പൊസിഷൻ ആണെങ്കിൽ തന്നെയും പറഞ്ഞ പോലെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, സ്റ്റിയറിംഗിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. സോ നല്ലൊരു ഡ്രൈവിംഗ് പൊസിഷൻ കണ്ടെത്തി, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ടച്ച് സ്ക്രീൻ യൂണിറ്റ് ആണെങ്കിലും ഒരു ഫ്രീ സ്റ്റാൻഡിങ് ടൈപ്പാണ്. മാരുതിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് പ്ലേ ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റാണ് മാരുതി അതിനെ വിളിക്കുന്നത്. സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന രീതിയിലാണ്. 9-inch യൂണിറ്റ് ആണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സുസുക്കി കണക്ട് എന്ന് പറഞ്ഞ കണക്റ്റഡ് ഫീച്ചേഴ്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അലക്സ വോയിസ് ഇൻ്റഗ്രേഷനും ഒക്കെ ആയിട്ട് നൽകിയിട്ടാണ് പുതിയൊരു ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രാഫിക്സ്. ഹോം സ്ക്രീൻ കുറച്ചൊരു ബിസി ആയിട്ട് തോന്നുമെങ്കിലും അത്യാവശ്യം ഫംഗ്ഷനാലിറ്റീസ് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. വാഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് സെറ്റിങ്സ് ഇതിലൂടെ സാധ്യമാണ്. ടച്ചിൻ്റെ റെസ്പോൺസ് ആണെങ്കിലും എല്ലാം വളരെ മികച്ചത് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ സുസുക്കി കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നിയിരുന്ന ഒരു ഏരിയ ആയിരുന്നു എൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. എന്തായാലും ആ ഒരു കുറവ് ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർ പ്ലേ സപ്പോർട്ടൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ റിവേഴ്സ് ക്യാമറ ഇൻ്റഗ്രേഷൻ ഉണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നത് ഡൈനാമിക് ഗൈഡ് ലൈൻസോട് കൂടിയിട്ടുള്ളതാണ്.
സോ റിവേഴ്സ് എടുക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ക്യാമറയുടെ ക്വാളിറ്റി ഒരു ആവറേജ് എന്നേ പറയാനുള്ളൂ. അവിടെയും എടുത്ത് പറയേണ്ട ഒരു കാര്യം, ആദ്യമായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് മാരുതി 360 ഡിഗ്രി ക്യാമറ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രത്തോളം കോമ്പാക്റ്റ് ഒരു വണ്ടിക്ക് അത്രത്തോളം യൂസ്ഫുൾ ആണ് എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളത് തന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ യൂസബിലിറ്റി ആസ്പെക്റ്റിലും വളരെ നല്ലൊരു ഫീച്ചർ തന്നെയാണ്. സോ അതിൻ്റെ ഒരു ബട്ടൺ നമുക്കിവിടെ റൈറ്റ് സൈഡിലായിട്ട് നൽകിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആനിമേഷൻ, ഒരു പ്രസൻറ്റേഷനൊക്കെ ഒരു 360 ഡിഗ്രി ക്യാമറയോടെ കാണാൻ പറ്റും. യൂസ്ഫുൾ ആണ്. അത്യാവശ്യം പ്രത്യേകിച്ചും ടൈറ്റ് സ്പേസിൽ നിന്നൊക്കെ നമ്മൾ ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ അതിലേക്ക് കയറുമ്പോഴും ഒക്കെ വളരെ നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റ് ആണെങ്കിൽ തന്നെയും ഒരു അൺലോക്ക് ഡിസ്പ്ലേ ആണ്. നടുക്കൊരു ചെറിയ TFT മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ ഒക്കെ നൽകിയിട്ടുണ്ട്. കളേർഡ് ഗ്രാഫിക്സ് ഒക്കെയാണ്. നല്ല ഒരു ഡയലാണ് കേട്ടോ. നല്ല ഫോണ്ടും നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്ത് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഇപ്പോഴത്തെ ഒരു ഒരു ഫങ്കി ആയിട്ടുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനേക്കാൾ പേഴ്സണലി ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള അൺലോക്ക് ഡിസൈൻസ് തന്നെയാണ്. നല്ല ഫോണുകളാണ്. പഴയ ബലേനോ അപേക്ഷിച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുമുണ്ട്. വളരെ ഇൻഫർമേഷൻസ് ഒരുപാട് നൽകുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റ് ആണ്. ഇതിൽ MID കൺട്രോൾസ് ഒന്നും സ്റ്റിയറിംഗിൽ വരുന്നില്ല, പകരം ഇവിടെ പ്രത്യേകം നോബാണ് വന്നിട്ടുള്ളത്. സോ അതൊരു കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു. ആക്സലറേഷൻ ബ്രേക്കിൻ്റെ പലതരത്തിലുള്ള ആനിമേഷൻ ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോർക്ക് പവറിൻ്റെ ഒക്കെ ആനിമേഷൻസ് ഉണ്ട്. അത്തരത്തിലുള്ള ഇൻസ്റ്റൻറ്റ് ഫ്യൂൽ എഫിഷ്യൻസി, അത്തരത്തിൽ ഒരുപാട് ഇൻഫർമേഷൻസ് നൽകുന്ന ഒരു MID ഡിസ്പ്ലേ ആണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചർ അഡീഷൻ എന്ന് പറഞ്ഞാൽ അതിലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ തന്നെയാണ്. കുറച്ചൊരു പ്രീമിയം ഫീലൊക്കെ നൽകുന്ന തരത്തിൽ, അല്ലെങ്കിൽ പ്രീമിയം കാറിൽ കണ്ടുവരുന്ന ഒരു ഫീച്ചറാണ്. ഇൻട്രസ്റ്റിംഗ് ആണ്, പേഴ്സണലി എനിക്ക് താല്പര്യമുള്ള ഒരു ഫീച്ചർ കൂടിയാണ്. പലതരത്തിലുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലൂടെ ലഭ്യമാണ്. സ്പീഡ്, RPM, ടൈം ആൻഡ് ക്ലൈമറ്റ് കൺട്രോൾ സെറ്റിങ്സ് അതിലൂടെ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഫ്യൂൽ എഫിഷ്യൻസി, അതുപോലെ ഓട്ടോമാറ്റിക് വേരിൻ്റെ ഗിയർ പൊസിഷൻ എന്നിവയെല്ലാം ഈ ഒരു യൂണിറ്റിലൂടെ കാണാൻ സാധിക്കും. ആകെയുള്ളൊരു കുറവ് തോന്നിയത് നാവിഗേഷൻ ഇൻഫോ അതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നാവിഗേഷൻ കൂടി കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സ്പീഡോ മീറ്ററിലേക്കോ അല്ലെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റിലേക്കോ ഉള്ള ഒരു നോട്ടം ഒഴിവാക്കാമായിരുന്നു. അതും കൂടെ ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരുന്നു. ഒരു ആക്റ്റീവ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ഫീച്ചർ കൂടിയാണ്. സോ അതും ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്നുള്ളത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സൗണ്ട് സിസ്റ്റം വരുന്നത് ഒരു 6 സ്പീക്കർ സെറ്റപ്പിലുള്ള ആർക്കമീസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. നമ്മൾ ഹ്യുണ്ടായുടെ വണ്ടികളിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, എങ്കിലും ഒരു ബെസ്റ്റ് ഒരു റിച്ച് എക്സ്പീരിയൻസ് ഒന്നും അവകാശപ്പെടാനില്ല. പഴയതിനെ അപേക്ഷിച്ച് ഒരു നല്ല രീതിയിലുള്ളൊരു അപ്ഡേറ്റ് സൗണ്ട് ക്വാളിറ്റിയിലും വന്നിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കണക്റ്റഡ് ഫീച്ചേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സുസുക്കി കണക്ട് വഴി നമ്മളിപ്പോൾ പല കാറുകളിലും കണ്ടുവരുന്ന തരത്തിലുള്ള കണക്റ്റഡ് ഫീച്ചേഴ്സ്, അതായത് മൊബൈൽ വഴി നമുക്ക് വെഹിക്കിൾ ട്രാക്ക് ചെയ്യുക, വെഹിക്കിളിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയുക, അത്തരത്തിലുള്ള റിമോട്ട് ഫംഗ്ഷൻസും, അല്ലെങ്കിൽ വെഹിക്കിൾ ലോക്ക് അൺലോക്ക് ചെയ്യുക, ഇത്തരത്തിലുള്ള പല വാഹന സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സേഫ്റ്റി അല്ലെങ്കിൽ സെക്യൂരിറ്റി ആസ്പെക്റ്റിൽ പല ഇൻഫർമേഷൻസ് നമുക്ക് സുസുക്കി കണക്ട് വഴി സാധ്യമാണ്. അതിനോടൊപ്പം ഒരു മിസ്സിംഗ് ഫീച്ചറായിട്ട് പറയേണ്ടത്, ഇതിൽ ഒരു eSIM പ്രൊവിഷനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വാഹനം റിമോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുക അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഒന്നും ലഭ്യമല്ല. അതുകൂടി കൊണ്ടുവരേണ്ടതായിരുന്നു ആക്ച്വലി. കാരണം i20 ഇപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. i20 ഹ്യുണ്ടായി അതൊരു 2-3 കൊല്ലം വെന്യൂ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയം തൊട്ടേ അത് eSIM കണക്റ്റഡ് സൊല്യൂഷൻസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഹ്യുണ്ടായി മാരുതി കൂടി കൊണ്ടുവരണമായിരുന്നു. മറ്റൊരു ഫീച്ചർ ഒമിഷൻ അല്ലെങ്കിൽ ഇല്ല ഒരു പോരായ്മയായിട്ട് തോന്നിയത് സൺറൂഫാണ്. സൺറൂഫ് കൂടി ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും അതൊരു വലിയ പ്ലസ് പോയിൻ്റ് ആണ്. കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാവണം തീർച്ചയായിട്ടും അത് ലിമിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വയർലെസ് ചാർജിങ് പ്രൊവിഷൻ മുൻപ് പറഞ്ഞ പോലെ അതും കൂടി കൊടുക്കാമായിരുന്നു. അതർവൈസ് ഒരു നീറ്റ്ലി ലെയ്ഡ് ഔട്ട്, കുറച്ചൊരു മോഡേൺ അപ്പ് മാർക്കറ്റ് ഫീലൊക്കെ നൽകുന്ന ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നല്ല ഫ്രണ്ട് സീറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ബലേനോയിലൂടെ കിട്ടുന്നത്. ബാക്ക് സീറ്റ് എക്സ്പീരിയൻസ് മുമ്പും യാതൊരു കുറവും അക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് സീറ്റ് എക്സ്പീരിയൻസ് നൽകിയിട്ടുള്ള വാഹനങ്ങളിലൊന്നാണ് ബലേനോ. ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ വെച്ചിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനങ്ങളിലൊന്ന് തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെഡ് റൂം ഉണ്ട്, ലെഗ് സ്പേസ് നിങ്ങൾക്ക് കാണാം, ആവശ്യത്തിൽ അധികമുണ്ട്. നല്ല രീതിയിൽ കാല് സ്ട്രെച്ച് ചെയ്ത് വെക്കാം. ഫ്രണ്ട് സീറ്റ്സ് എൻ്റെ ഒരു ഹൈറ്റിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഞാൻ 5'10" ആണ്. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലോർ ഹമ്പാണെങ്കിലും അത്ര ഫ്ലാറ്റാണെന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ഒരു ആവറേജ് സൈസ്ഡ് ആണ്. നടുക്കിരിക്കുന്ന ആൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. സീറ്റ് ആണെങ്കിലും അത്യാവശ്യം വൈഡാണ്, നല്ല തൈ സപ്പോർട്ടുണ്ട്, ആവശ്യത്തിന് ഹെഡ് റൂം ഉണ്ട്. ഒരു 6 അല്ലെങ്കിൽ 6.2 മുകളിലുള്ളവർക്ക് മാത്രമേ തല മുട്ടാനുള്ള സാധ്യതയുള്ളൂ. ഒരു സെൻറ്റർ ആം റെസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. 2 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് മാത്രമേ നൽകിയിട്ടുള്ളൂ. സീറ്റ് ആണെങ്കിൽ കുഷ്യനിങ് ഒക്കെ കുറച്ച് സോഫ്റ്റ് സൈഡാണ്, പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഹാർഡായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ലോങ് ജേർണിക്കും ഷോർട്ട് ജേർണീസിനൊക്കെ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്ര ചെയ്യാൻ പറ്റും. ഒരു ലെതർ സീറ്റ് കവേഴ്സൊക്കെ കൊടുക്കാമായിരുന്നു ഒരു ഓപ്ഷനലായിട്ടാണെങ്കിലും.
ഡോർ പോക്കറ്റ്സ് കോ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ ബാക്കിലേ നൽകിയിട്ടുള്ളൂ, ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലില്ല. റിയർ AC വെൻസ് നൽകിയിട്ടുണ്ട്, അതിൻ്റെ കൺട്രോൾസും കാണാം. പിന്നെ USB ചാർജിങ് സോക്കറ്റ്സ് നൽകിയിട്ടുണ്ട്, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടോട് കൂടിയിട്ടുള്ളതാണ്. താഴെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഡോർ പാഡ്സ് ഫ്രണ്ടിൽ കണ്ടപോലെ സിമിലർ കളർ തീമിലാണ്. ലെതർ പാഡിംഗ് ഒക്കെ ഇവിടെയും നൽകിയിട്ടുണ്ട്. ഓവറാൾ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള, മുൻപ് പറഞ്ഞപോലെ ക്ലാസ് ലീഡിംഗ് സ്പേസ് എന്ന് തന്നെ വേണമെങ്കിൽ അവകാശപ്പെടാവുന്ന തരത്തിലുള്ള ഒരു ബാക്ക് സീറ്റ് എക്സ്പീരിയൻസ് ആണ്. സത്യാവസ്ഥ പറഞ്ഞാൽ ചില കോമ്പാക്ട് SUVകളേക്കാൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ബാക്ക് സീറ്റ് എക്സ്പീരിയൻസ് നൽകുന്നുണ്ട് എന്ന് തന്നെ പറയാം. കളേഴ്സ് ആൻഡ് ഷെയ്ഡ്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ 6 ഷെയ്ഡ്സിൽ ലഭ്യമാണ്, അതിൽ 4 പുതിയതാണ്. ഇത് നെക്സ ബ്ലൂ ഷെയ്ഡാണ്, കണ്ടു പരിചിതമാണെന്ന് തോന്നുമെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള, കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. വളരെ ഭംഗിയുണ്ട് ഈ ഒരു നെക്സ ബ്ലൂ കാണാനായിട്ട്. വേരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 4 വേരിയൻസ് ആണ്, പഴയതുപോലെ തന്നെ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ. ബലേനോയുടെ എൻജിൻ സ്പെസിഫിക്കേഷൻസിലേക്ക് വരികയാണെങ്കിൽ ഒരൊറ്റൊരു എഞ്ചിനേ ഉള്ളൂ, കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. K-സീരീസ് എഞ്ചിനാണ്, 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ്, 4 സിലിണ്ടർ എഞ്ചിനാണ്. K-സീരീസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട ഡ്യുവൽ ജെറ്റ് എഞ്ചിനാണ്. സ്വിഫ്റ്റിൻ്റെ ഫേസ് ഷിഫ്റ്റിലൂടെയൊക്കെ ഒരു ഡ്യുവൽ ജെറ്റ് എഞ്ചിനെ നമ്മൾ പരിചയപ്പെട്ടതാണ്. ഏകദേശം 90 PS പവറും 113 NM ടോർക്കും ഒക്കെ നൽകുന്നു. ഒരു 5-സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായിട്ടും ഒരു 5-സ്പീഡ് AGS AMT ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായിട്ടും ലഭ്യമാണ്. ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ മാനുവലിൻ്റെ മൈലേജ് ഫിഗേഴ്സ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 22.35 km/L AGS AMT ഓട്ടോമാറ്റിക്കിന് 22.94 km/L ഒക്കെയാണ്. പക്ഷേ മാരുതിക്ക് മാത്രമേ ഇത്രയധികം മൈലേജ് ഫിഗേഴ്സൊക്കെ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്, 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുകൾ വെച്ചിട്ട്, അതായത് ടർബോ പെട്രോൾസ് അല്ല, നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻസുള്ള കാറ്റഗറിയിൽ വെച്ചിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എഞ്ചിൻ മാരുതി സുസുക്കിയുടെ തന്നെയാണ്. അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഓടിക്കുമ്പോൾ പറയാം. ബലേനോയുടെ ഡ്രൈവിംഗ് ഇംപ്രഷൻസിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ നോട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു എഞ്ചിൻ്റെ റിഫൈൻമെൻ്റ് തന്നെയാണ് കേട്ടോ. ബട്ടർ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ ബട്ടർ സ്മൂത്ത്, ശരിക്കും ഹോണ്ടയെ പോലും വെല്ലുന്ന തരത്തിലുള്ള റിഫൈൻമെൻ്റ് ആണ് മാരുതിയുടെ പുതിയ ജനറേഷൻ എഞ്ചിനുകളിലേക്ക് വന്നത്. വളരെ സ്മൂത്താണ്, ഹയർ RPMസിൽ പോലും കാര്യമായിട്ടുള്ള വൈബ്രേഷൻസൊന്നും ഇല്ല. ഒരു സ്പോർട്ടി നോട്ടാണ്, നല്ല രീതിയിൽ കാലം കൊടുക്കുമ്പോഴൊക്കെ ഒരു സ്പോർട്ടി നോട്ടാണ് അതിൻ്റെ എഞ്ചിൻ സൈഡിൽ നിന്ന് വരുന്നതൊക്കെ. വളരെ എൻജോയബിൾ ആയിട്ടുള്ള ഡ്രൈവ് കിട്ടുന്നൊരു കാര്യമാണ്. NVH ലെവൽസ് ആണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ എഞ്ചിൻ്റെ ബോണറ്റിനകത്ത് പാഡിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇൻസുലേഷൻ ഇതൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സോ നല്ല NVH ലെവൽസ് ഉണ്ട്, റിഫൈൻമെൻ്റ് ഉണ്ട്. സോ നെക്സ്റ്റ് ഇതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരിചിതമായിട്ടുള്ള എഞ്ചിനാണ്. നമുക്കറിയാം മാരുതിയുടെ 1.2 ലിറ്റർ മുൻപ് പറഞ്ഞ പോലെ ഈ ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുകളിൽ, അതായത് ടർബോ അല്ലാത്ത എഞ്ചിനുകൾ വെച്ച്, ചെറിയ എഞ്ചിനുകൾ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വണ്ടികളിലെല്ലാം 1.2 ലിറ്ററാണ്. ആൾട്രോസിലുള്ളത് 1.2 ലിറ്റർ 3 സിലിണ്ടർ നോർമൽ എഞ്ചിനാണ്. ജാസിലുള്ളത് 1.2 ആണ്. i20 1.2 ഉണ്ട്, 1 ലിറ്റർ ടർബോ കൂടാണ്ട്. സോ ഇതിലെല്ലാം വെച്ചിട്ട് കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയുടെ തന്നെയാണ്. അത് നമ്മൾ പലതവട്ടം പറഞ്ഞിട്ട് ഉള്ള കാര്യം തന്നെയാണ്. ടർബോയിലേക്ക് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നല്ല എഞ്ചിൻസ് വേറെയും ഉണ്ട് താനും. ഇനിഷ്യൽ പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പെപ്പിയാണ്. ദ മൊമെൻറ്റ് കാലിൽ ആക്സിലേറ്റർ കൊടുക്കുന്നപ്പം തന്നെ നല്ല രീതിയിൽ റെസ്പോൺസ് നമുക്ക് ഈ എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് നമുക്ക് ത്രൂ ഔട്ട് ഒരു 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് വൈബ്രേഷൻ ഫ്രീ ആയിട്ടുള്ള നല്ല ഹയർ RPMസ് പോലും നല്ല രീതിയിൽ റെസ്പോൺസും നല്ല എൻജോയബിൾ ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് കിട്ടുന്ന തരത്തിലാണ് ഈ എഞ്ചിൻ്റെ ട്യൂണിങ് വരുന്നത്. ഡ്യുവൽ ജെറ്റിലേക്ക് വന്നപ്പോൾ ശരിക്കും ലോവർ എൻഡിലേക്ക് വന്നപ്പോൾ ചെറിയൊരു ഒരു ഒരു ഡിലേ അല്ലെങ്കിൽ ഒരു ലാഗ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വീക്ക് ബോട്ടമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പഴയ ചില ഹ്യുണ്ടായുടെ i20 ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചെറിയൊരു ലാഗ്. അത് കഴിഞ്ഞൊരു 2000 RPMന് ശേഷമാണ് ശരിക്കും എഞ്ചിൻ അതിൻ്റെ ഒരു ട്രൂ നേച്ചറിലേക്ക് വരുന്നത്. പിന്നെ ഒരു കാല് കൊടുക്കുന്നതനുസരിച്ചിട്ട് ഒരു 4000 മുകളിലേക്ക് പോകുമ്പോഴും നല്ല രീതിയിലുള്ള റെസ്പോൺസും ഒക്കെ കിട്ടുന്നുണ്ട്. 90 PS ഉള്ളെങ്കിലും ശരിക്കും ആ ഒരു 90 PS നമുക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാനും ഒരു ടർബോ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സഡൻ കിക്കും അല്ലെങ്കിൽ ഒരു പവറിൻ്റെ ഒരു സഡൻ ഡെലിവറി ഒന്നും നമുക്കിതിൽ കിട്ടില്ല. പക്ഷേ സ്റ്റിൽ നല്ല രീതിയിൽ ആക്സിലേറ്റ് ചെയ്ത് അത്യാവശ്യം ഫൺ ടു ഡ്രൈവിംഗ് ആയിട്ടുള്ള ഒരു നേച്ചറാണ് ഈ എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. റൈഡ് ആൻഡ് ഹാൻഡ്ലിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെയും ഇതിൻ്റെ സസ്പെൻഷൻ സെറ്റപ്പ് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. നല്ല രീതിയിൽ റീ എഞ്ചിനീയർ ചെയ്തിട്ടാണ് മാരുതി ഈ പുതിയൊരു ബലേനോയിലൂടെ വന്നിട്ടുള്ളത്. സോ അത് ശരിക്കും അറിയാനുണ്ട്, അത് റൈഡ് ക്വാളിറ്റിയിലാണ് കൂടുതലായിട്ടും അറിയാൻ കഴിയുന്നത്. കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള റൈഡ് ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു കുഷനിങ് ഉണ്ട്.
ഒരു നല്ല ഫാമിലി ഓറിയൻറ്റഡ് കാറിന് വേണ്ട തരത്തിലുള്ള ഒരു കംഫേർട്ടും കാര്യങ്ങളെല്ലാം, ബാഡ് റോഡ്സിലാണെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെല്ലാം നല്ല രീതിയിലുള്ള ഷോക്ക് അബ്സോർബിങ് നേച്ചറും നല്ല കുഴിയിൽ വീണാൻ തോന്നും കാര്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള സസ്പെൻഷൻ, സൈലൻ്റായിട്ട് തന്നെ കുഴികളൊക്കെ ഏറ്റെടുത്തുകൊണ്ടുള്ള രീതിയിലുള്ള പെർഫോമൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പൊതുവേ ഒരു സോഫ്റ്റ് സെറ്റപ്പാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്പീഡിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. എങ്കിലും ഒരു ഫോക്സ് വാഗൻ പോളോയോ അല്ലെങ്കിൽ ഒരു ആൾട്രോസിൻ്റെ എത്രയും ഒരു വെയിറ്റ് ഫീൽ ചെയ്യില്ല ഹൈ സ്പീഡിൻ്റെ സമയത്ത്. എന്നുവെച്ചാൽ സ്റ്റെബിലിറ്റിക്ക് ഇഷ്യൂസ് ഒന്നുമില്ല. മാരുതിയുടെ ഹാർട്ടെക് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. സോ ഒരു ബോഡി വെയിറ്റ് പൊതുവേ ലൈറ്റർ വെയിറ്റ് വെഹിക്കിൾസ് ആണ് മാരുതിയുടെ സ്റ്റേബിളിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഫീലാണ്. ഒരു ഒരിക്കലും ഒരു പോളോ ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഒരു സ്ട്രോങ് ഫീലിംഗ് ഒരു റോഡിൽ നല്ല ഗ്രിപ്പ് ചെയ്തിരിക്കുന്ന തരത്തിലുള്ള ഫീലിംഗ് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഹാൻഡ്ലിംഗ് ക്യാരക്ടറിസ്റ്റിക്സിലേക്ക് വരുവാണെങ്കിൽ തന്നെയും മാരുതിയുടെ പോർട്ട്ഫോളിയോ ഏറ്റവും നല്ല ഹാൻഡ്ലിംഗ് ഉള്ള വണ്ടി ഇപ്പോഴും എനിക്ക് തോന്നുന്നത് സ്വിഫ്റ്റ് തന്നെയാണ്. സോ നല്ല സ്വിഫ്റ്റിനെ പോലെ ഒരു സ്പോർട്ടി നേച്ചർ ഇതിൻ്റെ ഒരു ഹാൻഡ്ലിംഗ് ക്യാരക്ടറിസ്റ്റിൽ ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഇത് കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ഓഡിയൻസിന് കൂടുതൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്നാൽ മോശമല്ലാത്ത രീതിയിലുള്ള ഹാൻഡ്ലിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നൽകുന്നുണ്ട്. സേഫ്റ്റി ആസ്പെക്റ്റിൽ 6 എയർ ബാഗ്സ് കൂടാതെ ABS ഉണ്ട്, EBD, അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം വിത്ത് ഹിൽ ഹോൾഡ് അതൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ESP ഒക്കെ നല്ല ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിയിൽ ഹൈ സ്പീഡിൻ്റെ സമയത്തും കോർണറിങ്ങിൻ്റെ സമയത്തൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അത്തരത്തിൽ സേഫ്റ്റിയുടെ ആസ്പെക്റ്റിലും നല്ല രീതിയിൽ മാരുതി മുൻതൂക്കം കൊടുത്തു, ഇത്രയൊക്കെ കാര്യങ്ങൾ ഇതിൽ കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയും ശരിക്കും ഒരു ഒരുപാട് കോൺഫിഡൻസ് നൽകുന്ന സാധാരണക്കാരിലും ആ ഒരു കൺസേൺ സേഫ്റ്റി കൺസേൺ ഉള്ളിടത്ത് നിന്ന് വളരെയധികം മുന്നോട്ട് ആക്കുന്ന രീതിയിലുള്ളൊരു കാര്യം തന്നെയാണ്. ബ്രേക്കിംഗ് ആണെങ്കിൽ തന്നെയും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇതിൽ ബിഗർ 14-inch ഡിസ്കുകളാണ് കൊടുത്തിട്ടുള്ളത്. സോ ബ്രേക്കിംഗ് ആസ്പെക്റ്റിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ റെസ്പോൺസ് പൊതുവേ ലൈറ്റർ യൂണിറ്റ് ആണ്, ഒരു ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗിൽ നിന്ന് കിട്ടുന്ന തരത്തിലുള്ള റെസ്പോൺസ് തന്നെയാണ് ഇതിലും കിട്ടുന്നത്. സോ അത്ര ഒരു ഒരു ഡ്രൈവർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ഫീഡ്ബാക്ക് നൽകുന്ന സ്റ്റിയറിംഗ് യൂണിറ്റ് എന്ന് പറയാൻ പറ്റില്ല. ലൈറ്റ് സിറ്റീസ് ലിമിറ്റിലൊക്കെ വളരെ ഈസിയാണ്, നല്ല ഹൈവേയിലെ സ്പീഡിൽ കയറുമ്പോഴത്തേക്ക് കുറച്ച് രീതിയിലൊക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട് താനും. എങ്കിലും ഒരു പെർഫെക്റ്റ് സ്റ്റിയറിംഗ് എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. സോ പെർഫോമൻസ് സാറ്റിസ്ഫാക്ടറി അല്ലെങ്കിൽ അതൊക്കെ മേലെ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഫൺ ഡ്രൈവ് ആയിട്ടുള്ള വെഹിക്കിളാണ്, നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരു ടർബോ വേരിയൻ്റ് കൊണ്ടുവരാമായിരുന്നു. നേരത്തെ ബലേനോയിൽ RS വേരിയൻ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, 1 liter ടർബോ ചാർജ് പെട്രോളൊക്കെ എഞ്ചിൻ വെച്ചിട്ട്. സോ ഒരു ടർബോ വേരിയൻറ്റും ഒരു എന്താ പറയുക, ഒരു പ്രോപ്പർ ഓട്ടോമാറ്റിക്, ഇതിൽ നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാനുവൽ ഗിയർ ബോക്സ് ആണ്. ഗിയർ ബോക്സിന് ട്രാൻസ്മിഷനെ കുറിച്ച് പറഞ്ഞില്ല. ട്രാൻസ്മിഷൻ അത്യാവശ്യം സ്മൂത്ത് ഷിഫ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗിയർ ബോക്സ് ആണ്. ക്ലച്ച് ആണെങ്കിൽ വളരെ ലൈറ്റാണ്. ചെറിയൊരു നോച്ചി ഫീൽ ഗിയർ ലെവലിനുണ്ട്, എങ്കിലും മോശമെന്ന് പറയാൻ കഴിയില്ല, അത്യാവശ്യം സ്മൂത്ത് തന്നെയാണ്. AMT ഗിയർ ബോക്സിൻ്റെ ആണ് മറ്റൊരു ഓപ്ഷൻ ആയിട്ടുള്ളത്. മുമ്പ് CVT ഗിയർ ബോക്സ് ആയിരുന്നു, അത് തഴഞ്ഞിട്ട് ഇപ്പോൾ ഒരു AMTയിലേക്ക് മാരുതി ബലേനോയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു പക്ഷേ അത്യാവശ്യം ഒരു ഡ്രൈവിംഗ് എൻജോയ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നിരാശപ്പെടുന്ന കാര്യം തന്നെയാണ്. കാരണം CVT എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഗിയർ ബോക്സ് ആണ്, പക്ഷേ AMT അങ്ങനെ അല്ല താനും. അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം നമ്മൾ പോടിക്കുന്ന മാനുവൽ ഗിയർ ബോക്സ് ആണ്. സോ AGS ഒരു സെപ്പറേറ്റ് വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും കവർ ചെയ്യുന്നുണ്ടാവും. അതിന് ആ സമയത്ത് അതിൻ്റെ പെർഫോമൻസും എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഓവറാൾ മാറ്റങ്ങൾ ഒരുപാടാണ്, മാറ്റങ്ങളേ ഉള്ളൂ. പുറമേയുള്ള ലുക്സിലാണെങ്കിലും ഇൻറ്റീരിയറിലാണെങ്കിലും എൻജിൻ സസ്പെൻഷൻ സൈഡാണെങ്കിലും പ്ലാറ്റ്ഫോമിലും വരെ മാറ്റം വന്നിട്ടുണ്ട്. സോ കുറേ കൂടെ മെച്ചോർഡായിട്ട് കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിട്ടുള്ള കുറച്ചുകൂടെ സേഫ്റ്റിയിലാണെങ്കിലും മുൻതൂക്കം നൽകിക്കൊണ്ട് കുറച്ചുകൂടെ ബെറ്റർ ബിൽഡ് ക്വാളിറ്റി ഒക്കെ നൽകിക്കൊണ്ട് മാരുതി ഒരു ഫാമിലി ഓഡിയൻസിന് വളരെ ആപ്റ്റ് ആവുന്ന രീതിയിൽ നല്ല പ്രൈസിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ബലേനെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രൈസിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഇതിൻ്റെ ബേസ് വേരിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 6.35 lakh ടു ടോപ്പ് വേരിൻ്റെ 9.49 lakh എന്ന റേഞ്ചിലാണ്. സോ ഓൺ ദി റോഡ് ടോപ്പ് വേരിൻ്റെ ഓട്ടോമാറ്റിക് ഏകദേശം 11 lakh രൂപയ്ക്ക് തൊട്ട് മുകളിൽ കിട്ടുന്നുണ്ട്. സോ പ്രൈസിങ്ങിൻ്റെ കാര്യത്തിലും ഇത്രയൊക്കെ ഫീച്ചേഴ്സ് അഡീഷണൽ കൊണ്ടുവന്നിട്ടും കാര്യമായിട്ടുള്ളൊരു വർധനവ് ആ മേഖലയിൽ വന്നിട്ടില്ല എന്നുള്ളതും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്റ്റിൽ മാരുതി അവിടെ നടത്തിയിട്ടുള്ള ഒരു ഒരു ഷോർട്ട് കട്ട് എന്ന് വേണമെങ്കിൽ പറയാം, CVT അവോയ്ഡ് ചെയ്ത് കോസ്റ്റ് കട്ട് ചെയ്ത് AMT ഗിയർ ബോക്സ് കൊണ്ടു. സോ അവിടെ തന്നെ ഏകദേശം ഒരു 50,000 രൂപ ലാഭിച്ചിട്ടുണ്ടാവും. സോ കാരണം CVT നല്ല രീതിയിൽ ചിലവ് കുറവാണ് ഒരു AMT ഗിയർ ബോക്സിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ. സോ ആ ഒരു എക്സ്ട്രാ കോസ്റ്റിന് പകരമായിട്ടാണ് മാരുതി ഇത്രത്തോളം ഫീച്ചേഴ്സ് കൂടി കൊടുത്തിട്ടുള്ളത്. എങ്കിലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം വളരെ അപ്പീലിംഗ് ആയിട്ടുള്ളൊരു പാക്കാണ്. ഒരു പക്ഷേ ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റിന് തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആവില്ല AMT എന്ന് വേണമെങ്കിൽ പറയാം. സോ ഓവറാൾ ഒരു നല്ല ഫാമിലി കാറായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മാരുതിയുടെ പോർട്ട്ഫോളിയോയിൽ ഏറ്റവും അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഏറ്റവും ഫീച്ചർ റിച്ച് ആയിട്ടുള്ള കാറുകളിൽ ഒന്നായി ബലേനോ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
താങ്ക്സ് ടു സായി സർവീസസ് കായംകുളം. സായി സർവീസസിൻ്റെ നെക്സ ഔട്ട്ലെറ്റിലൂടെയാണ് നമുക്ക് ഈ ഒരു വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്തത്. ബലേനോ റീറ്റെയിൽ ചെയ്യുന്നത് നെക്സ ഔട്ട്ലെറ്റിലൂടെയാണ്. മാരുതിയുടെ പ്രീമിയം ഔട്ട്ലെറ്റ്സ് ആണ്. സോ നമുക്ക് ഈ ഒരു ഷൂട്ട് പർപ്പസിനായിട്ട് വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്തത് സായിയുടെ കായംകുളത്തുള്ള ഷോറൂം ഇതാണ്. സോ ബലേനോ സംബന്ധമായിട്ടുള്ള എൻക്വയറീസോ അല്ലെങ്കിൽ മാരുതിയുടെ മറ്റു കാറുകൾ സംബന്ധമായിട്ടുള്ള എൻക്വയറീസിനോ ബുക്കിങ്സിനോ ഒക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കമൻസായോ പേഴ്സണൽ മെസ്സേജായി അറിയിക്കാൻ മറക്കണ്ട. ഓർപ്പിക്കുകയാണ്, ഇനിയും AyeAuto ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്, താങ്ക്സ് ഫോർ സപ്പോർട്ടിങ്. പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ ബൈ.